ഈ ശ്വാസ തടസ്സം എന്നുള്ളത് വളരെ പ്രകടമായ ഒരു ലക്ഷണമാണ്. നേരത്തെ ഡോക്ടർ ദാനിഷ് ഇവിടെ വിശദീകരിച്ച കൂട്ടത്തിൽ ഏറ്റവും പ്രകടമായിട്ട് പറഞ്ഞിട്ടുള്ള സംഗതിയാണ് ഇത്. ഇതിന് വളരെ എഫക്റ്റീവായിട്ട് തന്നെ ഫിസിയോതെറാപ്പിയിലെ മാനേജ്മെന്റിനെ കുറിച്ച് ഇവിടെ ഡോക്ടർ സുബിനു ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ലോകാരോഗ്യ സംഘടന തന്നെ വളരെ പ്രാധാന്യത്തോടുകൂടി എടുത്തു പറഞ്ഞ സംഗതിയാണ് ഫിസിയോതെറാപ്പിയുടെ റോള്. അപ്പൊ അതെല്ലാം മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് ഡോക്ടർ സുബിനോട് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോ എന്നോട് കുറിച്ചിട്ടുള്ളത് ഇതിന്റെ ചില പൊസിഷൻസ് ആണ്. സാധാരണഗതിയിൽ ഈ കോവിഡ് പേഷ്യൻസ് കോവിഡ് ഒക്കെ കഴിഞ്ഞ് ഈ പോസ്റ്റ് കോവിഡ് ലെവലിൽ എത്തുന്ന സമയത്ത് ബാത്റൂമിൽ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ അവരുടെ ചെറിയ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ശ്വാസതടസ്സം അനുഭവപ്പെടാറുണ്ട്. ഈ സമയത്ത് ചിലപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഈ ബ്രെത്ത്ലെസ്നെസ് ശ്വാസതടസ്സം വന്നു കഴിഞ്ഞാൽ പേഷ്യൻസ് കൂടുതൽ ആങ്ഷ്യസ് ആവും. അപ്പൊ അത് കൂടുതൽ ബ്രെത്ത്ലെസ്നെസ് ഉണ്ടാക്കുകയും അങ്ങനെ പേടിപ്പെടുന്ന രൂപം ഉണ്ടാക്കുന്ന രൂപമൊക്കെ നമ്മൾ കാണാറുണ്ട്. പല പേഷ്യൻസും അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഈ സമയത്ത് അവർക്ക് തന്നെ വളരെ സിമ്പിളായുള്ള ചില പൊസിഷൻസ് അഡാപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഒരു പരിധി വരെ നമുക്ക് റിലീവ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നേരത്തെ ഡോക്ടർ ഡാനിഷ് പറഞ്ഞ ഈ ബ്രെത്ത്ലെസ്നെസ് എത്തുന്ന സമയത്ത് നമ്മൾ ഉടനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വളരെ കൂടുതലാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോകണം. പക്ഷെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ചില പൊസിഷൻസ് ഒക്കെ നമുക്ക് അഡാപ്റ്റ് ചെയ്യാം. അപ്പൊ ഞാനത് ഒരു ചെറിയൊരു സ്ലൈഡ് ഞാനൊന്ന് പ്രസന്റ് ചെയ്യാൻ നോക്കാം. ചില പൊസിഷൻസ് WHO സൈറ്റിൽ നിന്ന് തന്നെ ഉള്ള വളരെ ഔദ്യോഗികമായിട്ട് അവർ അംഗീകരിച്ചിട്ടുള്ള പൊസിഷൻസ് ഒക്കെയാണ്. നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ ബാത്റൂമിൽ പോവുകയാണെങ്കിൽ, ഇപ്പോൾ ബാത്റൂമിൽ നിന്ന് നമുക്ക് ബ്രെത്ത്ലെസ്നെസ് അനുഭവപ്പെടുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ലെവലിലേക്ക് പോവാം. ഈ അവിടെയുള്ള വാളിന്റെ മുകളിൽ ചാരി നിന്നുകൊണ്ട് ബാക്ക് സപ്പോർട്ട് കൂടിയിട്ട് വളരെ ഒന്ന് ഫ്ലെക്സ് ചെയ്തിരിക്കുക, സ്റ്റാൻഡിങ് വിത്ത് ബാക്ക് സപ്പോർട്ട്. ഈ രീതിയിൽ നമ്മൾ ഫ്ലെക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ അബ്ഡോമിൻ, ഈ വയറ് ഭാഗത്തുള്ള മസിൽസ് ഷെയർ ആയിട്ടില്ല, ഷെയർ ആണല്ലോ, സ്റ്റോപ്സ് കാണുന്നില്ല, ഷെയർ ആയിട്ടില്ല. സ്ലൈഡ് കാണുന്നുണ്ടോ ആരെങ്കിലും? മോനിക, നിങ്ങൾ സ്ലൈഡ് കാണുന്നില്ല. നിങ്ങൾ ആദ്യം PDF ഫയൽ ഓപ്പൺ ആക്കി വെക്കുക മോനിക. അതിനുശേഷം ഫയൽ എടുത്താൽ മതി. ഇപ്പൊ നോക്കിയേ, കാണുന്നുണ്ടോ? ഈ രീതിയിൽ നമുക്ക് വാളിന്റെ മുകളിൽ സ്റ്റാൻഡിങ് വിത്ത് ബാക്ക് സപ്പോർട്ട് ഇതേപോലെ ഒന്ന് ചാരി നിന്ന് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ ശ്വാസതടസ്സം നിന്ന് ആശ്വാസം ലഭിക്കാൻ കിട്ടും. ഇനി അതിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുന്നില്ലെങ്കിൽ നമുക്ക് അവിടെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടാവുമല്ലോ ബാത്റൂമിൽ. അപ്പോൾ സിറ്റിംഗ് പൊസിഷനിലേക്ക് പോവാം. സിറ്റിംഗ് വിത്ത് ഫോർവേഡ് ലീൻ. അപ്പൊ അതിനെ മുന്നോട്ട് ചരിഞ്ഞു നിന്നുകൊണ്ട് നമുക്ക് സിറ്റ് ചെയ്യാം. അപ്പൊ ഇതിങ്ങനെ പല പൊസിഷൻസ് ഉണ്ട്. നമ്മൾ ബാത്റൂമിൽ മാത്രമല്ല പല സ്ഥലങ്ങളിലും. ഇപ്പൊ നമുക്ക് ഹൈ സൈഡ് ലൈൻ ഈ രീതിയിൽ പില്ലോ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുകളിൽ ചരിഞ്ഞുകൊണ്ട് കിടക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ അവലംബിച്ചാൽ ശ്വാസതടസ്സം ഒരു പരിധി വരെ നമുക്ക് കിട്ടും. അതേപോലെ മറ്റൊരു പൊസിഷനാണ് ഫോർവേഡ് ലീനിങ് സിറ്റിംഗ്. അതായത് നമ്മൾ ടേബിളിന്റെ മുകളിൽ പില്ലോ വെച്ച് അല്ലെങ്കിൽ പില്ലോ ഇല്ലാതെ, രണ്ട് രീതിയിൽ വെക്കാം. പില്ലോ ഇല്ലാതെ നമ്മൾ ചെരിഞ്ഞ് കിടക്കുമ്പോൾ നമ്മളെ ഈ വയറു ഭാഗത്തെ മസിൽസ് വളരെ റിലാക്സ്ഡ് ആവുകയും അത് ശ്വാസകോശത്തിന് എക്സ്പാൻഡ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാവുകയും അതുമൂലം നമുക്ക് ഈ ശ്വാസതടസ്സം ഒരു പരിധി വരെ റിലീവ് ചെയ്യാനും പറ്റും. അതേപോലെ തന്നെ ഫോർവേഡ് ലീൻ സ്റ്റാൻഡിങ്, ഇപ്പൊ എന്തെങ്കിലും ഫ്രണ്ടിലുള്ള ചെയർ അല്ലെങ്കിൽ ടേബിളിന്റെ മുകളിൽ പിടിച്ചുകൊണ്ട് മുന്നോട്ട് ഇങ്ങനെ ലീൻ ചെയ്ത് നിന്നുകൊണ്ട് ഇങ്ങോട്ട് വളഞ്ഞു നിന്നുകൊണ്ട് നമുക്ക് ഇതിൽ നിന്നൊക്കെ എന്ത് ചെയ്യാൻ പറ്റും വെച്ചിട്ടുണ്ടെങ്കിൽ പരിധി വരെ ആശ്വാസം നേടാൻ പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞാൽ ഈ ശ്വാസതടസ്സത്തിന് ബ്രീത്തിങ് എക്സസൈസ് ഉണ്ട്. അപ്പോൾ ബ്രീത്തിങ് എക്സസൈസിനോടൊപ്പം തന്നെ നമുക്ക് ഇതേപോലത്തെ നമ്മളെ വീട്ടിലെ സാഹചര്യങ്ങളിൽ ഇതേപോലെ ശ്വാസതടസ്സം അനുഭവപ്പെടുകയാണെങ്കിൽ ഇത്തരം പൊസിഷൻസ് ഒക്കെ നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ നേരത്തെ സുബിൻ പറഞ്ഞതുപോലെ ബ്രീത്തിങ് എക്സസൈസുകളും നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതാണ് നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇത്തരം സ്ഥലങ്ങൾ, ഇപ്പോൾ ഈ പോസ്റ്റ് കോവിഡ് വരുന്ന കേസുകളിൽ ഇവിടെ പറഞ്ഞിട്ടുള്ള 20ഓളം ലക്ഷണങ്ങൾ പറഞ്ഞതിൽ 90% വളരെ വ്യക്തമായ ഫിസിയോതെറാപ്പി രീതികളുണ്ട്. അത് അവലംബിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് നിന്നുള്ള മോചനം ലഭിക്കാമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ആഡ് ചെയ്യേണ്ടതെങ്കിൽ പറയാം. അല്ല, വളരെ ക്ലിയർ ആണ്. അപ്പൊ നമുക്ക് ഇനിയും ഡിസ്കഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. നമുക്ക് എനിക്ക് തോന്നുന്നു ബ്രീത്തിങ് ഡിഫിക്കൽറ്റി വളരെ വിശദമായിട്ട് തന്നെ നമ്മൾ ചർച്ച ചെയ്തു. അതുകൊണ്ട് ഇനി ചർച്ച ചെയ്യേണ്ടത് ഈ പേശിവേദന, അതുപോലെ ജോയിന്റ് പെയിൻസ് ഒരുപാട് പേര് കംപ്ലൈന്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിന് ശാസ്ത്രീയപരമായിട്ട് അഥവാ മെഡിക്കൽ സയൻസിൽ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഉണ്ടോ എന്നാണ് ഡാനിഷിനോട് ചോദിക്കാം. ഡോക്ടർ ഡാനിഷ് മൈക്ക് എടുക്കുക. ജോയിന്റ് പെയിൻ
അതും കുറച്ച് ദിവസം കൊണ്ട് മാറുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. ജോയിന്റ് പെയിൻ ഉള്ളവർ ഇപ്പൊ നല്ല ശക്തമായ ജോയിന്റ് പെയിൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പാരസെറ്റമോൾ പോലുള്ള മരുന്നുകൾ കഴിക്കാം. പാരസെറ്റമോളിന്റെ ഡോസ് 650 മില്ലിഗ്രാം ആണ്. അത് നിങ്ങൾ കഴിക്കുവാണെങ്കിൽ, വേദന ഉണ്ടെങ്കിൽ എല്ലാ 6 മണിക്കൂർ കൂടുമ്പോഴും കഴിക്കാം. ഒരു ദിവസത്തിൽ 4 ഗ്രാമിന്റെ മുകളിൽ ഒരു കാരണവശാലും പാരസെറ്റമോൾ കഴിക്കാൻ പാടില്ല. അപ്പൊ അതാണ് പാരസെറ്റമോൾ എന്നുള്ള മരുന്നിന്റെ ഡോസ്. താൽക്കാലികമാണ്. എല്ലാ വൈറൽ പനികളുടെയും കൂടെ ജോയിന്റ് പെയിൻ വളരെ കോമൺ ആണ്. അപ്പൊ അത് തിരിച്ചു വന്നോളും. പിന്നെ സാധാരണ വ്യായാമങ്ങൾ, ജോയിന്റ് പെയിൻ ഉണ്ട് എന്ന് പറഞ്ഞ് വ്യായാമം ചെയ്യാതിരിക്കരുത്. ചെറിയ വ്യായാമങ്ങളും അതുപോലെ നമ്മുടെ സ്ട്രെങ്തനിങ് എക്സസൈസും ചെയ്തു തുടങ്ങണം. ചെയ്തു തുടങ്ങുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ നോർമലാവും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വൈറ്റമിൻ ഡി കുറവുള്ളവരിലും ജോയിന്റ് പെയിൻ കുറെ നാൾ നിൽക്കും. അപ്പൊ അതുകൊണ്ട് വൈറ്റമിൻ ഡി നമ്മൾ സപ്ലിമെന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ കഴിക്കുക. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൈറ്റമിൻ ഡി നോർമൽ ആക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. അപ്പൊ ഇതൊക്കെയാണ് ജോയിന്റ് പെയിനിൽ ഉള്ളത്. വേറെ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. അല്ല, ജോയിന്റ് പെയിനിൽ എനിക്ക് തോന്നുന്നു മെഡിക്കൽ ട്രീറ്റ്മെന്റിന് നമ്മൾ NSAID നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ പാരസെറ്റമോൾ, അതുപോലെ അത് പാരസെറ്റമോൾ കൺട്രോൾ ആയിട്ടില്ലെങ്കിൽ കുറച്ചും കൂടെ ശക്തമായ വേദന സംഹാരി ഗുളികകൾ ഉപയോഗിക്കാം. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഡോക്ടർ ഡാനിഷ് പറഞ്ഞ പോലെ തന്നെ പോസ്റ്റ് വൈറൽ സിൻഡ്രോം വരുമ്പോൾ കുറച്ച് നാള് ഈ ബുദ്ധിമുട്ട് നിൽക്കും. ഓട്ടോമാറ്റിക്കലി ഒരു 3 months അത് റിസോൾവ് ചെയ്യുന്നതാണ് നമുക്ക് കാണുന്നത്. പക്ഷെ ഈ ഒരു ജോയിന്റ് പെയിൻസിൽ ഫിസിയോതെറാപ്പിക്ക് വലിയ റോളുണ്ട്. ഈ നമ്മൾ ഈ ജോയിന്റ് പെയിൻസ് വരുന്ന ആൾക്കാരിലെ ശാരീരിക ക്ഷമത അഥവാ അവരുടെ ഒരു കപ്പാസിറ്റി വളരെ കുറഞ്ഞാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ശാരീരിക ക്ഷമത വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഫിസിയോതെറാപ്പിയിൽ എന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് ഡോക്ടർ മുഹമ്മദ് അലിയോട് ചോദിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഞാൻ പറയുന്നത്. അപ്പൊ ഇതില് നേരത്തെ ഡോക്ടർ ഡാനിഷ് ഇവിടെ വിശദമായിട്ട് പറഞ്ഞു 20 സിംറ്റംസ്. ഇപ്പൊ ഈ 20 സിംറ്റംസിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതില് ഭൂരിഭാഗവും നമുക്ക് മെഡിസിന് പിന്നാലെ പോവാതെ വ്യായാമങ്ങളിലൂടെ ഒരു പരിധിവരെ ഇതിൽ നിന്ന് ആശ്വാസം കണ്ടെത്താവുന്നതാണ്. കാരണം നമ്മൾ ചെറിയൊരു വേദന വരുമ്പോൾ അല്ലെങ്കിൽ എങ്ങനെ ബുദ്ധിമുട്ട് വരുമ്പോൾ പെട്ടെന്ന് തന്നെ മെഡിസിൻ എടുത്ത്, കാരണം നമ്മളൊരു ഫാസ്റ്റ് ലിവിങ് ലൈഫ് ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ അസുഖം മാറുക എന്നുള്ള ലെവലിലേക്ക് പോയിട്ട് മെഡിസിൻ അഡാപ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് വ്യായാമത്തിലൂടെ നമ്മുടെ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ എക്സസൈസ് ഈ നമ്മുടെ സ്ക്രീൻ കാണുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, സ്ക്രീൻ ഇപ്പൊ ഇല്ല, ഞാൻ പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് സ്ക്രീനിലും പറയാം. അപ്പൊ ഈ എക്സസൈസ് നമ്മളെ ഈ റിക്കവറിയിൽ, നമ്മൾ ഈ കോവിഡിൽ നിന്ന് മോചിതമാകുന്നതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോള് വഹിക്കുന്നുണ്ട്. ഇത് ലോകാരോഗ്യ സംഘടന തന്നെ വരെ എടുത്തു പറയുകയും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഫിസിയോതെറാപ്പിസ്റ്റുകൾക്ക് അഭിനന്ദനം വരെ അറിയിക്കുകയൊക്കെ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സൈറ്റിൽ കാണാം. അപ്പൊ നമ്മൾ എക്സസൈസിലൂടെ ഒട്ടനവധി ഗുണങ്ങൾ നമുക്കുണ്ട്. ഗുണങ്ങൾ പറയേണ്ട ആവശ്യമില്ല. നമ്മളെ ഫിറ്റ്നസ് കൂട്ടും, നമ്മളെ ബ്രെത്ത്ലെസ്നെസ്, നമ്മളെ ശ്വാസത്തിന് ആശ്വാസം ഉണ്ടാവും. ഇപ്പൊ ഏതൊരു എക്സസൈസ് ചെയ്താലും ഇനീഷ്യലി എന്തുണ്ടാവും, ബ്രെത്ത്ലെസ്നെസ്, ശ്വാസതടസ്സം ഉണ്ടാവുമെങ്കിലും പക്ഷെ അത് നമ്മൾ ഗ്രാജുവലായിട്ട് നമ്മൾ എക്സസൈസ് കൂട്ടുന്ന സമയത്ത് നമ്മളെ എൻഡ്യൂറൻസ്, ഫിറ്റ്നസ് വർദ്ധിക്കുകയും അതിലൂടെ നമുക്ക് ശ്വാസതടസ്സത്തിൽ നിന്ന് റിലീവ് ഉണ്ടാവുകയും ചെയ്യും. അതേപോലെ നമ്മുടെ മസിൽ സ്ട്രെങ്ത് കൂട്ടും, അതുപോലെ നമ്മുടെ ബാലൻസ്, കോർഡിനേഷന്, ജോയിന്റ് മൂവ്മെന്റ് കൂട്ടും. അതേപോലെ നമ്മുടെ മൂഡ് തന്നെ ചേഞ്ച് ചെയ്യും എക്സസൈസിലൂടെ. കാരണം ആരും അത് നമ്മുടെ ലൈഫിനെ നമ്മൾ ഇനി മാറ്റിയെടുക്കേണ്ടതാണ്. കാരണം നമ്മുടെ മൂഡ് ചേഞ്ച് ചെയ്യും, നമ്മുടെ സ്ട്രെസ് കുറയ്ക്കും, അതോടൊപ്പം തന്നെ എനർജി നമുക്ക് പ്രൊവൈഡ് ചെയ്യും. അത്തരത്തില് വളരെ ബൃഹത്തായ ഗുണങ്ങളുള്ള ഒരു സംഗതിയാണ് എക്സസൈസ്. അപ്പൊ ഇതിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഈ വെബിനാറിലൂടെ പോസ്റ്റ് കോവിഡ് സിൻഡ്രോമിനെ വീക്ഷിക്കുന്ന പ്രേക്ഷകരോട് നമുക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ എക്സസൈസിന് ഡെയിലിയിൽ വളരെ ഇമ്പോർട്ടന്റ് കൊടുക്കുക. എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുന്ന ഒരു രൂപത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും മാറേണ്ടതുണ്ട് എന്നുള്ളതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. പിന്നെ അതേപോലെ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ കുറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പൊ എന്തെങ്കിലും പ്രോബ്ലം ഉള്ള ആളുകൾ, അപ്പൊ ഓൾറെഡി ഈ കോവിഡ് ഒക്കെ വരുന്നതിന് മുമ്പ് എന്തെങ്കിലും ഫിസിക്കലും അതേപോലെ മറ്റു മെഡിക്കൽ പ്രോബ്ലം ഉള്ള ആളുകളാണെങ്കിൽ അവർ കൃത്യമായ മോണിറ്ററോട് കൂടി അല്ലെങ്കിൽ ഒരാളുടെ സഹായത്തോടു കൂടി മാത്രമേ എക്സസൈസ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെ ഓൾറെഡി ഉള്ള ആളുകൾ. പിന്നെ അതേപോലെ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ 3 പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. എക്സസൈസ് ഏത് എക്സസൈസ് ആണെങ്കിലും 3 ഘട്ടങ്ങളിലൂടെ കടന്നു പോകണം. ഒന്ന് വാം അപ്പ് ബിഫോർ എക്സസൈസിങ് ആണ്. അതേപോലെ നമ്മുടെ ഏത് എക്സസൈസ് ആണോ, ഫിറ്റ്നസ് ആണോ നമ്മൾ ചെയ്യുന്ന ആ എക്സസൈസ്, അതാണ് 2ാമത്തെ ഘട്ടം. 3ാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ കൂൾ ഡൗൺ പീരീഡ് ആണ്. ഈ 3 പീരീഡും ഞാൻ വിശദീകരിക്കാം ചുരുങ്ങിയ സമയം കൊണ്ട്. അപ്പൊ ഈ വാമപ്പ് പീരീഡ് എന്ന് പറയുന്നെങ്കിൽ നമ്മുടെ എക്സസൈസിന് പ്രാപ്തമാക്കുന്ന ഒരു പീരീഡ് ആണിത്. അപ്പൊ അത് അതിലേക്ക് കുറെ കാര്യങ്ങളുണ്ട്. അതിന് കുറച്ച് എക്സസൈസിന്റെ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. കുറച്ച് റേഞ്ച് ഓഫ് മോഷൻ, നമ്മളെ എല്ലാ ജോയിന്റ്സുകളും വിളക്കുന്ന കുറച്ച് എക്സസൈസുകൾ, എല്ലാ എക്സസൈസുകളും പറയാൻ പറ്റില്ല, കുറഞ്ഞൊരു നമ്മൾ പറയാം. കുറച്ച് ജമ്പിങ്സ്, അതേപോലെ സ്ട്രെച്ചിങ്സ് ഒക്കെ നമുക്ക് ആഡ് ചെയ്യാം.
അതുപോലെ നമ്മൾ എക്സസൈസിനൊക്കെ നമ്മൾ പുറപ്പെടുമ്പോൾ ശ്രദ്ധിക്കണം വെച്ചാൽ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ക്ലോത്തിങ് ആണ് നമ്മൾ, അതുപോലെ സപ്പോർട്ടീവ് ഷൂസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യാൻ ശ്രമിക്കാം. അതേപോലെ നമ്മൾ ആഹാരം കഴിച്ച് ഉടനെ തന്നെ എക്സസൈസ് ചെയ്യുന്ന ഒരു രീതി മാറ്റിയിട്ട് ഒരു 1 hour കഴിഞ്ഞിട്ട് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്ത രൂപം. അതേപോലെ നമ്മൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്ന ശേഷം അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്ന ആ പീരീഡ് ആ ഡേയിലൊക്കെ പ്ലെന്റി ഓഫ് വാട്ടർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ നേരത്തെ ഫറ്റീഗിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ ഫറ്റീഗിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് ക്ഷീണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് വാട്ടർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ പിന്നെ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ എക്സസൈസ് ചെയ്യുന്നതിന്റെ ഇടയിലുള്ള ഗ്യാപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നേരത്തെ ഫറ്റീഗ് മാനേജിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ സാന്ദർഭികമായിട്ട് സൂചിപ്പിച്ചെന്നുള്ളൂ. അതേപോലെ വളരെ ഹോട്ടായ വെതറിൽ എക്സസൈസ് നമ്മൾ ചെയ്യുന്നത് ഒഴിവാക്കുക. പിന്നെ നല്ല കോൾഡ് ആയിട്ടുള്ള വെതർ ഉണ്ടെങ്കിൽ, ഇപ്പോൾ കുവൈത്ത് പോലുള്ള ഗൾഫ് കൺട്രീസിലൊക്കെ വളരെ കോൾഡ് ആയ വെതേഴ്സ് ഉണ്ടെങ്കിൽ ഇൻഡോർ എക്സസൈസ് ആണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പിന്നെ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ എക്സസൈസ് സ്റ്റോപ്പ് ചെയ്യണം. നമ്മൾ ഹെൽത്ത് കെയർ പ്രൊഫഷണലിനെ അപ്രോച്ച് ചെയ്യണം എന്നാണ് പറയാനുള്ളത്. ഒന്ന് നോസിയ, ഒക്കാനം വരുന്ന സംഭവം, അല്ലെങ്കിൽ തലകറക്കം, അതേപോലെ തലവേദന കൂടുക, അതേപോലെ നമുക്ക് ശ്വാസതടസ്സം കൂടുക. ശ്വാസതടസ്സം സാധാരണഗതിയിൽ നമ്മൾ എക്സസൈസ് ചെയ്യാത്ത ഒരാള് എക്സസൈസ് ചെയ്യുമ്പോൾ എന്തായാലും വ്യായാമം ചെയ്യുമ്പോൾ ചില ശ്വാസതടസ്സം ഉണ്ടാവും. പക്ഷെ അത് നമ്മൾ ഗ്രാജുവൽ ആയിട്ട് എക്സസൈസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ അത് നമുക്ക് അതിൽ നിന്ന് റിലീവ് ചെയ്യാൻ പറ്റും. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ വളരെ നോട്ടീസബിൾ ആയിട്ട് വളരെ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യണം. അതേപോലെ ചെസ്റ്റ് ടൈറ്റ് ആവുക, അതേപോലെ പെയിൻ കൂടുക, ഇത്തരം സാഹചര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ എക്സസൈസ് സ്റ്റോപ്പ് ചെയ്യണം. അപ്പൊ അതിന് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ അത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ വ്യക്തമായ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന്റെ ഗൈഡ് ലൈൻസോട് കൂടിയിട്ട് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നന്നാവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതേപോലെ എക്സസൈസിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ 3 ഘട്ടങ്ങളിലേക്ക് ജസ്റ്റ് ഒന്ന് കണ്ണോടിക്കുകയാണ്. വാമപ്പ് എക്സസൈസ് നമുക്ക് എല്ലാവരും ചെയ്യുന്നതാണ്. ഏത് എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിലൂടെ കടന്നു പോകണം. ഇതാണ് ശരിക്കും എന്ന് പറയുന്നെങ്കിൽ നമ്മളെ ഇഞ്ചുറി പ്രിവെന്റ്, ഇപ്പൊ എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഇഞ്ചുറി പ്രിവെന്റ് ചെയ്യാനും, അതേപോലെ ഈ എക്സസൈസിലേക്ക് നമ്മളെ ബോഡീനെ പ്രാപ്തമാക്കാനും നമ്മളെ സഹായിക്കുന്ന ഒരു ഘട്ടമാണ് വാമപ്പ് എക്സസൈസ്. ഇത് ഏതാണ്ട് ഒരു 5 മിനിറ്റ് നേരം നമ്മൾ എല്ലാവരും ചെയ്യണം. കുറച്ച് എക്സാമ്പിൾസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഷോൾഡർ സ്ട്രക്സ്, ഷോൾഡർ മുകളിലോട്ടും താഴോട്ടും ഉയർത്തുക, അതേപോലെ ഷോൾഡർ സർക്കിൾസ്, അതേപോലെ സൈഡ് ബെൻഡ്, അതേപോലെ നമ്മൾ ഇരുന്നിട്ട് നീ, അതുപോലെ ഹിപ്പൊക്കെ ഉയർത്തുന്ന നീ ലിഫ്റ്റ്, അതേപോലെ ആംഗിൾ ടാപ്സ്. ഇതൊക്കെ സാധാരണ നമ്മൾ ചെയ്യുന്നതാണ്. ആംഗിൾ ടാപ്സ്, അതായത് കീലും അതേപോലെ ഫിംഗറും ഒക്കെ ആൾട്ടർനേറ്റ് ആയിട്ട് നിലത്ത് ടാപ്പ് ചെയ്യുന്ന രൂപം, ഈ രൂപത്തിൽ കാല് കൊണ്ടുപോകുന്നത്. അതേപോലെ ആംഗിൾ സർക്കിൾസ്, ആംഗിള് നമ്മൾ സർക്കിൾ ചെയ്യാം, ഷോൾഡർ നേരത്തെ സർക്കിൾ ഇതുപോലെ തന്നെ. ഇത്രയും കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ടും നമ്മൾ വാമപ്പ് ചെയ്യില്ല. പിന്നെ അതേപോലെ കുറച്ച് സ്ട്രെച്ചിങ്, അതേപോലെ കുറച്ച് ജമ്പിങ്സ് ഒക്കെ ചെയ്തിട്ട് ബോഡി നന്നായിട്ട് വാം ചെയ്ത് നമ്മൾ എക്സസൈസിന് ഫിറ്റ് ആവുന്ന രൂപത്തിലേക്ക് നമ്മൾ ബോഡിനെ ഈ ഘട്ടം നമ്മളെ പ്രാപ്തമാക്കും. ഇത് നമുക്ക് ഇഞ്ചുറി പ്രിവെന്റ് ചെയ്യുന്ന ഒരു രീതി കൂടിയാണ്. ഇനി അതേപോലെ തന്നെ നമുക്ക് എക്സസൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ സാധാരണ ഇപ്പോൾ നമ്മള് ജോഗിങ്ങും അതേപോലെ ഏത് എക്സസൈസ് ആണെങ്കിലും നമുക്ക് ഫിറ്റ്നസ് എക്സസൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ എക്സസൈസിൽ നോക്കിയ ഡിഫറെന്റ് എക്സസൈസ് ഉണ്ട്. ഫിറ്റ്നസ് എക്സസൈസ് ആണ് മാർച്ചിങ് ഓൺ ദ സ്പോട്ട്, ഒരു സ്പോട്ട് നിന്നുകൊണ്ട് തന്നെ മാർച്ച് ചെയ്യുന്നത് നമ്മളെല്ലാവരും പരിശീലിക്കുന്നതാണ്. അതേപോലെ ഹിപ്പ് ഇങ്ങനെ എന്നാ ഹൈക്ക് ചെയ്യുന്ന ഈ രൂപത്തിലുള്ള എക്സസൈസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോ ഇത് ഇങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ നിന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുകയാണെന്നുവെച്ചെങ്കിൽ ഒരു നീ പൊക്കും, പിന്നെ അത് താത്തും, അടുത്തത് നിൽക്കും, ഒരേ സ്പോട്ടിൽ തന്നെ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന എക്സസൈസ് ആണ് മാർച്ചിങ് ഓൺ ദ സ്പോട്ട്. ഇത് നമുക്ക് പല രീതിയിൽ നമുക്ക് പ്രോഗ്രസ് ചെയ്യാം. ഇതിന്റെ ടൈം കൂട്ടാം, അല്ലെങ്കിൽ നമ്മൾ പൊക്കുന്ന നീയുടെ ഹൈറ്റ് എന്ത് ചെയ്യാൻ പറ്റും, കൂട്ടാൻ പറ്റും. അതേപോലെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമുക്കത് പ്രോഗ്രസ് ചെയ്ത് കൊണ്ടുവരാം. പിന്നെ അതേപോലെ സ്റ്റെപ്പ് അപ്സ് ആണ്, സ്റ്റെപ്പ് ക്ലൈംബിംഗ് എക്സസൈസ് ആണ്. ഇതും നമുക്ക് പല രീതിയിൽ നമുക്ക് പ്രോഗ്രസ് ചെയ്യാൻ പറ്റും. സ്റ്റെപ്പിന്റെ ഹൈറ്റ് കൂട്ടാം, നമ്പർ ഓഫ് സ്റ്റെപ്പ് കൂട്ടാം, അങ്ങനെ പല രീതിയിൽ നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ അതിന്റെ എണ്ണം കൂട്ടാവുന്നതാണ്. ആ രീതിയിൽ പ്രോഗ്രസ് ചെയ്യാം. പിന്നെ അതേപോലെ നമ്മൾ നേരത്തെ ഒക്കെ ഡിസ്കസ് ചെയ്തതാണ് വാക്കിംഗ്. വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു സംഗതിയാണ്. വളരെ ശാസ്ത്രീയമായ രീതിയിലുള്ള വാക്കിംഗ് ആണ് നമുക്ക് വേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഈ വാക്കിങ്ങിന് മുമ്പേയും ഈ തരത്തിലുള്ള വാമപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് വാക്കിങ്ങിലേക്ക് നമുക്ക് പോവാം. പിന്നെ ജോഗിങ്, സൈക്ലിംഗ്, ഇനി വേണമെങ്കിൽ എന്തെങ്കിലും കൂടുതൽ ആഡ് ചെയ്യണമെങ്കിൽ പിന്നിൽ ആഡ് ചെയ്യാം. കൂടുതൽ പെട്ടെന്ന് കടന്നു പോവാണ്. ജോഗിങ്, സൈക്ലിംഗ്, ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ഒക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക. ഇതൊക്കെ എന്താ വെച്ചാൽ നമ്മളെ ഫിറ്റ്നസ് എക്സസൈസ് ആണ്, ഫിറ്റ്നസ് കൂട്ടാവുന്ന എക്സസൈസുകളാണ്. പിന്നെ അതേപോലെ സ്ട്രെങ്തനിങ് എക്സസൈസ് നേരത്തെ നമ്മൾ പറഞ്ഞ ലക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. മസിൽ വീക്ക്നെസ്, ജോയിന്റിന്റെ പ്രോബ്ലംസ് ഒക്കെ പറയും. ഇതിനൊക്കെ നമുക്ക് മസിൽ വീക്ക്നെസ്സിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നതാണ് സ്ട്രെങ്തനിങ് എക്സസൈസ്. ഇതിൽ ബൈസെപ്സ് കേള്, നമ്മൾ ഡംബൽസ് വെച്ചുകൊണ്ട് നമ്മൾ എൽബോ ഇങ്ങനെ ഫ്ലെക്സ് എക്സ്റ്റെൻഡ് ചെയ്യുന്ന, കൈ മടക്കിയും നിവൃത്തിയും ചെയ്യുന്ന എക്സസൈസ് വെയിറ്റ് ആണ് വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്.
അപ്പൊ ഈ വെയിറ്റ് നമുക്ക് സാധാരണ രീതിയിൽ ഡംബിൾസ് ഉള്ള ആൾക്കാർക്ക് അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വീട്ടിലുള്ള എന്തെങ്കിലും ഫുഡ് പാക്കോ അതല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും വാട്ടർ ജ്യൂസിന്റെ ബോട്ടിലൊക്കെ വെച്ചിട്ട് നമുക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റും. അതേപോലെ മറ്റൊരു സംഗതിയാണ് വാൾ പുഷപ്പ്. വാൾ പുഷപ്പ് ഇതേപോലെ നിന്നുകൊണ്ട് ഈ നമ്മൾ കൈ ഇങ്ങനെ നിവർത്തുക. വാൾ പുഷപ്പ് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതേപോലെ ആം എക്സസൈസ് ഇതേപോലെ സ്ട്രെങ്തൻ ചെയ്തിട്ട്, അപ്പോൾ അത് നമുക്ക് ഇനീഷ്യലി നമുക്ക് ഈ ലെവലിൽ മാത്രം കൊണ്ടുവരാം, പിന്നെ അത് ലെവലിൽ കൂട്ടുക, കൈ കംപ്ലീറ്റ് ആയിട്ട് പൊക്കുക, അപ്പൊ പിന്നെ അതുപോലെ വെയിറ്റ് ആഡ് ചെയ്യുക. ആ തരത്തിൽ നമുക്ക് പല രീതിയിൽ അത് പ്രോഗ്രസ് ചെയ്ത് കൊണ്ടുപോകാം. പിന്നെ അതേപോലെ പിന്നെ കാലിനുള്ള എക്സസൈസുകളാണ് സിറ്റ് ടു സ്റ്റാൻഡ്. നമ്മൾ ചെയറിൽ ഇരിക്കുന്നു, എന്നിട്ട് എന്ത് ചെയ്യും, അവിടെ നിന്ന് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് പൊങ്ങുന്നു, ഇരിക്കുന്നു, ഈ ലെവലിൽ ഇരിക്കുന്നു. ഇത് നമുക്ക് പ്രോഗ്രസ് ചെയ്യാം. ഈ പിന്നെ ഇതിന്റെ എണ്ണം കൂട്ടാം. അതോടൊപ്പം തന്നെ ചെയറിന്റെ ഹൈറ്റ് ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടായ പേഷ്യൻസിനാണെങ്കിൽ നമ്മൾ ഹൈറ്റ് വളരെ കൂടിയിട്ടാണ് വെക്കുക. ഹൈറ്റ് വളരെ കൂട്ടി വെച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പൊങ്ങുന്നു. അപ്പോൾ വളരെ ഈസി ആയിട്ട് ആൾക്ക് എഴുന്നേൽക്കാനും ഇരിക്കാനും പറ്റും. പിന്നെ ഗ്രാജുവലി അത് ഹൈറ്റ് കുറച്ച് കൊണ്ടുവരിക. ആ രീതിയിൽ നമുക്കത് പ്രോഗ്രസ് ചെയ്യാം. പിന്നെ അതേപോലെ നീ സ്ട്രൈറ്റ് നീ എക്സസൈസ്, ഇരുന്നുകൊണ്ട് ഇങ്ങനെ കാല് പൊക്കുക. ഇതിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാറുണ്ടെങ്കിൽ കാല് ഇങ്ങനെ പൊക്കുക, താത്ത. അതോടൊപ്പം തന്നെ കുറച്ചൊക്കെ പവറായി കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് ചെയ്യാൻ വെയിറ്റ് ആഡ് ചെയ്യാം. നമുക്ക് എന്തെങ്കിലും 1 കിലോ 2 കിലോ ഒക്കെ ആയിട്ട് വെയിറ്റ് ആഡ് ചെയ്തിട്ട് അത് അതിന്റെ പ്രോഗ്രഷൻ ലെവലിലേക്ക് വരാം, മസിൽ കൂടുതൽ പവർഫുൾ ആയിട്ട് മാറും. പിന്നെ അതേപോലെ മറ്റൊരു നമുക്ക് ഒന്ന് ഷോർട്ട് ആക്കിയാല് കുറെ പേര് ചോദ്യം ചോദിക്കാൻ കാത്തിരിക്കുന്നുണ്ട്. ഷോർട്ട് ആക്കിയാല് ജസ്റ്റ് ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ്സ് മാത്രം കൊടുത്താൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഹീൽ റൈസ് എക്സസൈസ് ഞങ്ങൾ പോവാണ്. പിന്നെ അതേപോലെ മറ്റൊരു സംഗതിയാണ് കൂൾ ഡൗൺ പീരീഡ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ചെയ്ത എക്സസൈസ്, ഇപ്പോൾ നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്ത് ബോഡി വളരെ ഹൈപ്പായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ സ്ഥലത്ത് ബ്ലഡ് പ്രഷർ കൂടി ഉണ്ടാവും, പൾസ് കൂടി ഉണ്ടാവും, ടെമ്പറേച്ചർ കൂടി ഉണ്ടാവും. ഇതിൽ നിന്ന് ബോഡിനെ നോർമലിലേക്ക് കൊണ്ടുവരുന്ന കൂൾ ഡൗൺ പീരീഡ് ഉണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇത്. ഇതിൽ നമുക്ക് ഇപ്പോൾ ജോഗിങ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വളരെ സ്ലോ ആയിട്ട് ജോഗിങ് ചെയ്യുക, റെസ്റ്റ് എടുക്കുക, അതുപോലെ മസിൽ സ്ട്രെച്ചസ്. ഇതിലേക്ക് ഞാൻ കൂടുതലായിട്ട് പോകുന്നില്ല. ഈ തരത്തിൽ സ്ട്രെച്ചിങ് എക്സസൈസ് ആഡ് ചെയ്തുകൊണ്ട് കൂൾ ഡൗൺ പീരീഡ്. അപ്പൊ ഈ 3 ഘട്ടങ്ങളിലൂടെ ഫലവത്തായി കടന്നു പോകുന്ന ഒരു രീതിയാണ് ശരിക്കും നമ്മൾ എക്സസൈസിൽ അവലംബിക്കേണ്ടതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി കൂടുതൽ ആഡ് ചെയ്യണ പിന്നെ പറയാം, സമയം കുറഞ്ഞതുകൊണ്ട് നിർത്തുന്നു. വളരെ വിശദമായിട്ട് കുറെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. പക്ഷെ നമുക്ക് സമയം, നിങ്ങൾക്ക് അറിയാലോ, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് എല്ലാം ചർച്ച ചെയ്ത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചർച്ച മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് സുബിനോട് ചോദിക്കാനുള്ളത്, നമ്മൾ ഈ വ്യായാമം ചെയ്യുമ്പോൾ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ? നമ്മൾ വ്യായാമത്തെ കുറിച്ച് കൂടുതൽ വളരെ വിശദമായിട്ട് ഇവിടെ പറഞ്ഞു. അപ്പൊ നമ്മൾ വീട്ടിൽ സ്വന്തമായി വ്യായാമം ചെയ്യുമ്പോൾ, ഈ രോഗികൾ വീട്ടിൽ ചെയ്യുമ്പോൾ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് അവർ ശ്രദ്ധിക്കേണ്ടതുണ്ടോ? ഒന്ന് ഷോർട്ടായിട്ട് നിങ്ങൾ വിശദീകരിച്ചാൽ നന്നായിരുന്നു. നമുക്ക് 2-3 സ്കെയിൽസ് ഉണ്ട്. പക്ഷെ അതിപ്പോ ഞാൻ വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. എങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, നമ്മൾ വ്യായാമം ചെയ്യുന്നത് ഒരു കറക്റ്റ് ആയിട്ടുള്ള ലെവലിലാണോ ചെയ്യുന്നത് എന്നറിയാൻ നമുക്ക് ശ്രദ്ധിക്കുന്നത് നന്നാവും. അതായത് നമ്മളിപ്പോ എങ്ങനെ വ്യായാമം ചെയ്താലും ചെറിയൊരു ശ്വാസത്തിന് ബുദ്ധിമുട്ട് നമുക്കുണ്ടാവും. അപ്പൊ ഒരു നോർമലായിട്ട് വ്യായാമം ചെയ്യുന്ന ആൾക്ക് ഒരു ചെറിയ ശ്വാസം മുട്ടൽ ഉണ്ടാവുകയും എന്നാൽ കൃത്യമായി സംസാരിക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു അവസ്ഥ. അതായത് ശ്വാസം മുട്ട് ഉണ്ടാവും എന്നാൽ സംസാരിക്കാൻ, ഒരു നടക്കുന്ന സമയത്ത് ശ്വാസം മുട്ട് ഉണ്ടാവുന്നതോടൊപ്പം തന്നെ സംസാരിക്കാൻ കഴിയുകയാണെങ്കിൽ അതൊരു നോർമലായിട്ടുള്ള ലെവൽ ഒരു എക്സസൈസ് നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ വേറെ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾക്ക് ശ്വാസം മുട്ട് അങ്ങനെ ഉണ്ടാവുന്നില്ല, എന്നാൽ നടക്കാൻ സാധിക്കുന്നുണ്ട്, സംസാരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു കഠിനമായ എക്സസൈസ് അവർ ചെയ്യണം. എന്നാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ബോഡി സ്ട്രെസ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് അതിനോട് ഒരു ഗുണമുണ്ടാവും. അതുകൊണ്ട് കുറച്ചുകൂടി ശ്വാസം മുട്ട് ഉണ്ടാവുന്ന രൂപത്തിൽ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് അവർക്ക് എക്സസൈസ് ചെയ്യാം. എന്നാൽ വേറൊരു കൂട്ടരുണ്ടാവും വളരെ കഠിനമായി വ്യായാമം ചെയ്യുകയും അവർക്കൊരു 10 എക്സസൈസ് ചെയ്യുന്നതോടൊപ്പം ശ്വാസം മുട്ട് അനുഭവപ്പെടുകയും എന്നാൽ കണ്ടിന്യൂ ചെയ്തു പോകാൻ പറ്റുന്നില്ലാത്ത രൂപത്തിൽ ശ്വാസം മുട്ട് അനുഭവപ്പെടുകയും വളരെ പെട്ടെന്ന് ഫറ്റീഗ് ആവുകയും ചെയ്യുകയാണെങ്കിൽ അവരുടെ ഇന്റൻസിറ്റി കൂടുതലാണ്. അവർക്കൊന്ന് കുറച്ച് എക്സസൈസ് ചെയ്യേണ്ടതാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതി എന്ന് പറയുന്നത്, ഒരു ചെറിയ രൂപത്തിൽ ശ്വാസം മുട്ട് അനുഭവപ്പെടുകയും എന്നാൽ നമുക്ക് നിർത്താതെ സംസാരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ ലെവലിലാണ് നമ്മൾ എക്സസൈസ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് തുടക്കത്തിലൊക്കെ നമ്മൾ ആ കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. കാരണം കൂടുതൽ എക്സസൈസ് ചെയ്യുന്ന ആളുകളിൽ ഓക്സിജൻ ഡ്രോപ്പ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടാവും. ഈ പറയുന്ന പോലെ ഹാർട്ട് റേറ്റ് കൂടാനും ഹൃദയത്തിന് ഇരിപ്പ് കൂടാനും അതുപോലെ റെസ്പിറേറ്ററി റേറ്റ് കൂടാനും ഓക്സിജൻ കുറയാനുള്ള സാധ്യത നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ തുടക്കത്തിൽ ഈ രൂപത്തിൽ വേണം എക്സസൈസ് നമ്മൾ ചെയ്യാൻ. പ്രത്യേകിച്ച് കോവിഡ് ബാധിതരായുള്ള ആളുകൾ ഈ കാര്യം ശ്രദ്ധിക്കണം. ഓക്കെ, വളരെ നന്ദി. ഇനി ഒരു കാര്യം കൂടെ ചോദിച്ചിട്ട് നമുക്ക് വീണ്ടും ഡോക്ടർ ഡാനിഷിലേക്ക് പോകണം. നമ്മൾ ഈ വീട്ടിൽ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ഇത് എഫക്റ്റീവ് ആണോ? അത് നമ്മളിപ്പോൾ എക്സസൈസ് നമ്മുടെ ശരീരത്തിന് പോസിറ്റീവായിട്ടുള്ള ഔട്ട്കംസ് ഉണ്ടാക്കുന്നുണ്ടോ? അതോ നമ്മൾ എക്സസൈസ് നമ്മുടെ ശരീരത്തിന് ഗുണകരമായ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ
എന്ന് എങ്ങനെ അറിയാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് ഡോക്ടർ മുഹമ്മദ് അലിയോട് ചോദിക്കുന്നത്. ഒരു ഷോർട്ടായിട്ട് ഒന്ന് ആൻസർ ചെയ്താൽ നന്നായിരുന്നു. ഓക്കെ, നമ്മളെ വീട്ടിൽ ചെയ്യുന്ന എക്സസൈസുകൾ ഫലപ്രദമാണോ എന്ന് അറിയണമെങ്കിൽ പ്രധാനമായിട്ടും അതിന്റെ ഔട്ട്കം ബേസ് ചെയ്തുകൊണ്ടാണ് ഉണ്ടാവുക. ഇപ്പൊ നമ്മളിപ്പോ ഒരു നടത്തം വാക്കിംഗ് ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഇപ്പൊ നമുക്ക് അതിൽ ഏറ്റവും പ്രധാനമായിട്ടും ഇപ്പൊ വാക്കിംഗ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായ ഒരു എക്സസൈസ് അല്ല. വാക്കിങ്ങിന് കുറെ മസിൽ വർക്ക് വേണ്ട ഒരു സംഗതിയാണ്. മസിൽസിനൊക്കെ നല്ല കോർഡിനേഷൻ ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഫലപ്രദമായ രീതിയിൽ നടക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ശ്വാസത്തിന് പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കണം എന്ന് മാത്രമേ നടക്കാൻ കൂടുതൽ എഫക്റ്റീവായിട്ട് നടക്കാൻ പറ്റൂ. അപ്പൊ അതിൽ നടക്കുകയാണെങ്കിൽ നമുക്ക് സംസാരിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്ന രൂപം ഉണ്ടാവുക. നമുക്ക് അതേപോലെ ഇപ്പോ നടത്തം തുടങ്ങുന്ന സമയത്താണെങ്കിൽ ഇപ്പോൾ തിരെ നടക്കാത്ത വളരെ വീക്കായ ആളുകളാണെങ്കിൽ അവർക്ക് സംസാരിക്കാൻ പറ്റില്ല. ഈവൻ 1 വേർഡ് പോലും സംസാരിക്കാൻ പറ്റില്ല നടത്തം സ്റ്റാർട്ട് ചെയ്താൽ. അപ്പൊ അവരെന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്പം ഒന്ന് റെസ്റ്റ് എടുത്തുകൊണ്ട് ഗ്യാപ്പ് ഇട്ടുകൊണ്ട് നടക്കാൻ ശ്രമിക്കുക. അപ്പൊ അങ്ങനെ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 1 വേർഡൊക്കെ സംസാരിക്കാൻ പറ്റും. പിന്നെ 1 സെന്റൻസും. പിന്നെ നമുക്ക് അവസാനം ഒരു 30 മിനിറ്റ്സ് ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക 5 മിനിറ്റ്സ് 10 മിനിറ്റ്സ് 30 മിനിറ്റ്സ് ആണ്. അപ്പൊ 30 മിനിറ്റ്സ് വളരെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ശ്വാസോച്ഛ്വാസം ഇല്ലാതെ സംസാരിക്കാൻ പറ്റുക എന്നുള്ളതിലേക്കാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതാണ് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾക്ക് ഒരു നല്ല രീതിയിൽ നമ്മൾ എഫക്റ്റീവായിട്ട് സംഗതി ചെയ്യുന്നു അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഗതിയാണ്. അപ്പൊ അതുകൊണ്ട് പ്രധാനമായിട്ടും നമ്മൾ വളരെ ഗ്രാജുവൽ ആയിട്ട് തുടങ്ങുക. ഒരു 5 മിനിറ്റ് എക്സസൈസ് തുടങ്ങുക, പിന്നെ അത് 10 മിനിറ്റിലേക്ക് ആക്കുക. പിന്നെ വീക്കിലി ഒരു 5 days ഹാഫ് ആൻ അവർ വെച്ച്